എലിഫന്റ് ബീച്ചിലേക്കുള്ള ബോട്ട് ടിക്കറ്റ് പാക്കേജിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് ജസ്റ്റ് പാസഞ്ചർ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുത്തു. വാട്ടർ ആക്ടിവിറ്റീസ് ഇവിടുന്ന് സെലക്ട് ചെയ്ത് ടിക്കറ്റ് എടുക്കാം. എലിഫന്റ് ബീച്ചിൽ എത്തിയാൽ അവിടുന്ന് എടുക്കാവുന്നതാണ്. ഞാൻ ഒരു ജെറ്റ് സ്കി ടിക്കറ്റ് എടുത്തു. ഇനി ഇവിടെ നമ്മുടെ പേരും ബോട്ടിന്റെ പേരും വിളിക്കും. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് റെഡിയായി. ഇനി നേരെ എലിഫന്റ് ബീച്ചിലേക്ക്. സെമി സബ്മറീൻ ആണ് ഈ കാണുന്നത്. ഡോൾഫിൻ ബോട്ടാണത്. സ്കൂബ ചെയ്യാൻ പറ്റാത്തവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും അണ്ടർ വാട്ടർ വ്യൂ ചെയ്യാൻ പറ്റിയ ഐറ്റമാണിത്. പെർ ഹെഡ് 3500 ചാർജ്. ഇതാ അങ്ങനെ നമ്മൾ എലിഫന്റ് ബീച്ചിലേക്ക് എത്താൻ പോവുകയാണ്. ഫൺ റൈഡ്സും ജെറ്റ് സ്കീയും ഒക്കെ ഇവിടുന്ന് കാണാം. വി റീച്ച്ഡ് എലിഫന്റ് ബീച്ച്.